ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ വളരെ പെട്ടെന്ന് നമുക്ക് കടലക്കറി എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്നാണ് ഈ വീഡിയോയിൽ ആദ്യം കാണിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ, ഉച്ചയിലത്തെ ഭക്ഷണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കാണിക്കുന്നുണ്ട്. അന്നേരം ഇന്ന് പുട്ടും കടലയാണ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. അന്നേരം തലേന്ന് തന്നെ ഞാൻ ഇപ്പം കടല ഒന്ന് കഴുകിയിട്ട് 1 കപ്പ് കടലയ്ക്ക് 3 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ കടല ഇടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കടല പെട്ടെന്ന് കുതിർത്ത് എടുക്കാം. അങ്ങനെ ഒരു ടിപ്പുണ്ട് കേട്ടോ. അന്നേരം ഇനി നമ്മൾക്ക് ഇത് കടല താണ്ട കുക്കറിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചേർക്കുന്നത്, വഴറ്റി ചേർക്കുന്നത് പകരം നമ്മൾ ഇതിനകത്ത് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ ഒരു മീഡിയം സൈസിലെ 3 സവാള, പിന്നെ ഒരു ചെറിയ തക്കാളി, പിന്നെ നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ ഇതിനകത്ത് ഞാൻ നമ്മൾ ഈ കുക്കറിനകത്ത് വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിച്ചൊക്കെ പുറത്ത് പോകാനായിട്ട്, ഈ വെള്ളമൊക്കെ പൊട്ടിത്തെറിച്ച് പോകത്തില്ലേ പുറത്ത്, അത് അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയുള്ള ടിപ്പാണ് ഇത്തിരി വെളിച്ചെണ്ണ ചേർക്കുക. ഏത് എണ്ണയിലാണോ നിങ്ങൾ തയ്യാറാക്കുന്നത് ആ എണ്ണ ചേർക്കുക. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത് കൊണ്ട് ഇത്തിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് അടുപ്പയിൽ വെച്ചിട്ട് ഒരു 4 വിസിലൊന്ന് ഞാനൊന്ന് അടുപ്പിച്ചെടുക്കുകയാണ്. ഇപ്പം കുക്കറിൻ്റെ അനുസരിച്ചും അതേപോലെ കടലയുടെ വേവ് അനുസരിച്ചിട്ടും വിസിലൊക്കെ അങ്ങോട്ട് കൂടിയും കുറഞ്ഞും വരും. അത് നിങ്ങളൊന്ന് കറക്റ്റായിട്ട് നോക്കിയാൽ നല്ല കടല നല്ലപോലെ വെന്ത് കിട്ടും. ഇപ്പോൾ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ തുറന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഇനി നമ്മൾ ഇതിനകത്ത് കടുക് വറുത്ത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രത്തോളം വെളിച്ചെണ്ണ വേണ്ട കേട്ടോ, ഇതിപ്പം ഇത്തിരി കൂടിപ്പോയി. ഇനി അതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ട് ഒരു വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ആദ്യം ഒന്ന് മൂപ്പിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ വെളുത്തുള്ളി മൂപ്പിക്കുന്നുണ്ട് കടുക് വറുക്കുമ്പോൾ കേട്ടോ. അന്നേരം അതേപോലെ ഒന്ന് ചെയ്ത് നോക്കും, വളരെ ടേസ്റ്റ്, നല്ല മണവുമാണ്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, ഇപ്പം എൻ്റെ കയ്യിൽ ഒരു ചെറിയ പിടിയോളം എടുത്ത് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. പിന്നെ 2-3 ഉണക്കമുളക് നമുക്ക് കൈ വെച്ച് തന്നെ ഇതേപോലെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുക. ഇത്രത്തോളമേ ഉള്ളൂ. പിന്നെ നമ്മൾ സാധാരണ വഴറ്റത്തില്ലേ, അതേപോലെ വഴറ്റി ആ ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കടലക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കടലക്കറിയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഇളക്കത്തില്ല, അത് അടച്ചു വെക്കും. നമ്മൾ സാധാരണ മീൻകറി ചെയ്യുമ്പോഴും ഇറച്ചിക്കറിയൊക്കെ ചെയ്യുമ്പോഴും ഈ വറുത്തിടുന്ന സമയത്ത് അന്നേരം തന്നെ ഇളക്കരുത്. ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ എപ്പോഴാണോ എടുക്കുന്നത് ആ സമയത്ത് എടുക്കുക. പിന്നെ കടലക്കറിക്ക് കൊഴുപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേവിക്കുന്ന സമയത്ത് കടല കുറച്ചെടുത്തിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തൊന്ന് അടിച്ചൊന്ന് ഇതിനകത്തൊന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കടലക്കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. പിന്നെ കൊഴുപ്പ് കിട്ടാൻ നമ്മൾ തേങ്ങാപ്പാൽ, നല്ല കട്ടിപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഈ 2 രീതിയും ചെയ്ത് കഴിഞ്ഞാൽ കടലക്കറിക്ക് നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്തൊന്ന് നോക്കണം, ഒന്ന് നല്ലപോലെ ഒന്ന് ഒക്കെ ആയിട്ടുണ്ടോ ഒന്ന് ടേസ്റ്റ് ചെയ്തെല്ലാം നോക്കിയിട്ട് ഇനി വേറൊരു പാത്രത്തിനകത്തോട്ട് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. മാറ്റി കൊടുത്തിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ കുക്കർ പിന്നെ വേറെ ചോറ് വയ്ക്കാനോ പിന്നെ സാമ്പാർ വയ്ക്കാനോ ഒക്കെ എടുക്കണം. ഇന്ന് സാമ്പാർ വയ്ക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പം കുറച്ച് കപ്പ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അത് ഇപ്പം നല്ല മീനൊക്കെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കപ്പ വയ്ക്കാൻ പറ്റത്തില്ലല്ലോ, കുറച്ച് മാത്രമേ ഉള്ളായിരുന്നു. കുളി കഴിഞ്ഞതിന് ശേഷം എനിക്ക് പുറത്ത് കടയിലൊക്കെ പോകണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കടയിലൊക്കെ പോയിട്ട് കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അന്നേരം ഇനി മീനൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. മീൻ ദാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് പിലോപ്പി എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. പിലോപ്പി, സിലോപ്പി, തിലോപ്പി എന്നൊക്കെ പറയും. ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേരാണ്. ഞങ്ങളുടെ സ്ഥലത്ത് എനിക്ക് തോന്നുന്നു സിലോപ്പി അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അന്നേരം ഞാൻ കപ്പ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് ആദ്യം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ മീൻ കിട്ടിയപ്പം ഇത് കറി വെച്ചിട്ട് കഴിക്കാൻ ടേസ്റ്റ് കുറവുള്ള മീനാണ്. പിന്നെ മീൻ മപ്പാസൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, എന്നാലും കപ്പയുടെ കൂടെ കഴിക്കാനൊക്കെ അത്ര ടേസ്റ്റ് ഇല്ല. പിന്നെ എന്താ ഞാൻ വിചാരിച്ച് അത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് മീൻ ക്ലീൻ ചെയ്ത്. ഇനി വേറൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ വേസ്റ്റ് വരത്തില്ല, ആ വേസ്റ്റ് നല്ലപോലെ 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് നമ്മൾ മീൻ കൊണ്ടുവന്ന കവറും ഒന്ന് കഴുകിയിട്ട് ഇതേപോലെ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിനകത്ത് അടച്ച് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് നമ്മൾ വേസ്റ്റ് കളയേണ്ട സമയമാകുമ്പോൾ അതേപോലെ കട്ടയാക്കി എടുത്തിട്ട് പുറത്ത് കളയാം. അന്നേരം വീട്ടിൽ കിച്ചണിലൊക്കെ മണമൊന്നും വരത്തില്ല. അതേപോലെ നമ്മൾ മീൻ കട്ട് ചെയ്ത ഭാഗമില്ലേ, അവിടെയൊക്കെ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കഴുകുക, അല്ലെങ്കിൽ
കറിവേപ്പില കയ്യിൽ ഞവടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൈയുടെ മണമൊക്കെ പോകുന്നു. അങ്ങനെ ഒരു ടിപ്പും കൂടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ സോഡാപ്പൊടി ഉപയോഗിച്ചിട്ട് കഴുകുമ്പോൾ തന്നെ നമ്മുടെ മീനൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു മണമില്ലേ, അതൊക്കെ അങ്ങ് മാറും. ഇനി മീൻ ഫ്രൈ ചെയ്യാൻ പോയാൽ മീൻ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഇതേപോലെ കിച്ചണിൽ മണമൊക്കെ കൂടുതൽ എടുക്കാതിരിക്കാൻ വേണ്ടി ഒരു ക്യാൻഡിൽ, നമ്മുടെ മെഴുകുതിരി ഒന്ന് കത്തിച്ച് വയ്ക്കുക. അല്ലെങ്കിൽ മെഴുകുതിരി ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മീനെല്ലാം ഫ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് കാപ്പിപ്പൊടി ഒരു ചട്ടിക്കകത്തിട്ടിട്ട് ഒന്ന് വറുത്തിട്ടൊന്ന് നമുക്ക് ഫാൻ ഇടുകയോ അല്ലെങ്കിൽ എക്സോസ് ഫാൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഓണാക്കി വയ്ക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കിച്ചനൊക്കെ നല്ല മണമൊന്നുമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഈ ടിപ്പുകളൊക്കെ ഒന്ന് അറിഞ്ഞുകൂടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്പുകളാണ്. കിച്ചണിൽ നമുക്ക് കൈകാര്യം ചെയ്യുമ്പോൾ കിച്ചൺ നല്ല നീറ്റും ക്ലീനും ഒക്കെ ആയിട്ട് വെക്കാനായിട്ട് എല്ലാവരും ഇത് ശ്രദ്ധിക്കുക കേട്ടോ. അതിന് ജോലി എളുപ്പമാകും, കിച്ചനും കൂടുതൽ വൃത്തികേടുമായിട്ടൊക്കെ ഇരിക്കത്തില്ല. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്ത് കിട്ടും. ഇനി നമ്മൾ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. തൂക്കണം, തുടപ്പ്, പിന്നെ പാത്രം കഴുകൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ചെയ്ത് തീർത്തതിന് ശേഷമാണ് ഇനി കുറച്ച് ചോറ് വയ്ക്കണം. പിന്നെ ഞാൻ വിചാരിച്ചു സാമ്പാർ വയ്ക്കാം എന്ന് വിചാരിച്ചു. അന്നേരം സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞൊക്കെ ഒന്ന് വെക്കണം. അന്നേരം ഇത്രത്തോളമൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ ഞാൻ എടുത്തത് കേട്ടോ. കൂടുതലായിട്ട് വീഡിയോകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അന്നേരം ഈ ടിപ്പുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനുമായിട്ടൊന്നും ആരും മറക്കരുത്. ഇനി കുറച്ച് ഇഞ്ചി, ഞാൻ നല്ല ലാഭത്തിന് കുറച്ച് ഇഞ്ചി കിട്ടിയായിരുന്നു. അതൊന്ന് കുറച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കിയും അത് ഞാനൊരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ വയ്ക്കുക. അത് കുറച്ച് നാൾ കേടാകാതെ തന്നെ ഇരിക്കും. പിന്നെ ഒരു പപ്പയ്ക്കയൊക്കെ വാങ്ങിയിട്ട് വന്നായിരുന്നു, അതും ഒന്ന് കഴിച്ചിട്ട് ഞാനൊന്ന് ഇരിക്കുകയാണ്. ഇത്രത്തോളമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ, ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ വേറെ നല്ല റെസിപ്പികളും ഇതേപോലത്തെ നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം.